ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂരാണ് ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ വിട്ട് പോകാൻ നമുക്ക് തോന്നുന്നില്ല, കാരണം ജയഗുരുവിന്റെ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെയും പിന്നെയും ഇങ്ങോട്ട് വരണം എന്നൊരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തൃശ്ശൂരാണ് നിൽക്കുന്നത്. തൃശ്ശൂർ എവിടാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, 100% നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാം നമ്മൾ എവിടാണ് നിൽക്കുന്നതെന്ന്. ഗൈസ് നമ്മുടെ ഗല്ലിയിലാണ് നിൽക്കുന്നത്. ഏ നമ്മുടെ മരി ബോയ്, മരി ബോയ്. ഗൈസ് രാവിലെ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. അപ്പം ഇന്ന് നമ്മൾ ഒന്ന് പിടയ്ക്കുന്ന ഒരു വീഡിയോ ആണല്ലോ വന്നിരിക്കുന്നത്. അതെ ഗൈസ് വേറെ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, ഇത് കണ്ടോ, ആസാദ്. ആസാദ് അല്ലേ? അതെ അല്ലേ, ആസാദ് എന്ന് പറയുന്ന ഒരു ബസ് കിടപ്പുണ്ട്. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ നമുക്ക് നമ്മുടെ ചെറുക്കന്മാരല്ലേ. അതെ ഗൈസ്, ദേ നമ്മുടെ ഗല്ലിയിൽ വന്നിട്ടതിന് ശേഷം ദേ നോക്കുക, ബാക്കിൽ നമ്മുടെ ഗാങ്സ്റ്റർ, അതേപോലെ തന്നെ നമ്മുടെ ഭഗവാൻ. എന്റെ മോനെ, ഇന്ന് പിടയ്ക്കുന്ന വീഡിയോ ആയിരിക്കും ഗൈസ് വരാൻ പോണത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു സ്റ്റോറി ചെയ്യാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ സുജിത്തേട്ടൻ്റെ സ്റ്റോറി, നമ്മുടെ ജയ്ഗുരു എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് വന്നത് എന്നതിനെക്കുറിച്ച് ഒരു സ്റ്റോറി ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ചാനലിൽ ആ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ ചെറുക്കൻ ഗാങ്സ്റ്റർ കിടപ്പുണ്ട്. അപ്പോൾ ഇവന് ഉച്ചയ്ക്ക് ഓട്ടം ഉണ്ടല്ലേ മാരി, ഉച്ചയ്ക്ക് ഓട്ടം ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ ഇവനെ അകം ഒന്ന് കാണിച്ചില്ല. മാരി എന്ന് തോന്നുന്നത് ഗൈസ് ദേ വണ്ടി നമ്മുടെ ഗാങ്സ്റ്റർ ഇറക്കാൻ. നിങ്ങൾ കുറേ നല്ല രീതിയിൽ സപ്പോർട്ട് വന്നായിരുന്നു നമ്മുടെ ഗാങ്സ്റ്ററിൻ്റെ വീഡിയോക്ക്. ഏകദേശം 40K അടുത്തായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇവനെ ഒന്നുകൂടെ തുടണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതങ്ങനെ സാധിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ദേ മാരി നമ്മുടെ ഡോറൊക്കെ ഇപ്പോൾ തുറന്നു തരും. മാരി കമോൺ. അപ്പോൾ ഗൈസ് ദേ നമ്മുടെ മാരി ദേ വണ്ടാത്തൊക്കെ ഇരിപ്പുണ്ട്. ഇത് എങ്ങോട്ട് ഓട്ടം? നമ്മുടെ ഗാങ്സ്റ്ററിന്റെ അകത്തെ നമ്മുടെ സൗണ്ട് ഫോഴ്സിന്റെ ആ ഒരു രോഗം പക്ക എനിക്ക് നൊസ്റ്റ അടിക്കുന്നത് കാണാൻ തരാം. കാര്യം പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു നമ്മുടെ ഗാങ്സ്റ്ററിന്റെ. നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. ഇതേണ്ട നമ്മുടെ ചെറുക്കന്റെ ആകെ കണ്ട ഫുൾ ഓൺ ഫുൾ പവർ ആണ് ഗൈസ്. മാരി പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ, എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? നമുക്ക് നമ്മുടെ ചെറുക്കന്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു, ലൈറ്റ് ഒക്കെ ഇട്ടേ. കമോൺ. ഓ മാൻ ഗൈസ്, ദേ നമ്മുടെ ഗാങ്സ്റ്റർ ഇറക്കൻ്റെ അകത്ത് നമ്മളങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പോൾ ദേ മൂട് മൂട് മൂടേഷ്. യോ യോ ഗൈസ്, കുറേ നാളായി കേട്ടോ സത്യം പറഞ്ഞാൽ നമ്മുടെ ഗാങ്സ്റ്റർ അതിൽ കയറി. ശരിക്കും എനിക്ക് ഒന്നുകൂടെ ഇതിനകത്ത് വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അങ്ങനെ ഭാഗ്യം കിട്ടിയിരിക്കുകയെന്നോടെ പറയാം. ഒന്നുകൂടെ നമ്മുടെ ഗാങ്സ്റ്ററിൻ്റെ അകത്ത് കയറാം. അതേ ഗൈസ് നമ്മുടെ മൂവിങ് ഹെഡ് ചെയ്യുന്നുണ്ട്. ലേസറൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതെ ഇവിടെയൊക്കെ കിടിലൻ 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 ലേസറുകൾ. മാരി കമോൺ. ഞാൻ ബോയ് ഇങ്ങ വാ. ദേ കണ്ടില്ലേ വണ്ടി ഇടാക്കും, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ്. എനിക്ക് ഗാങ്സ്റ്റർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഗാങ്സ്റ്റർ തന്നെയാണ് അല്ലേ. പിന്നെ അപ്ഡേഷൻ നമ്മളതായിട്ടുള്ള രീതിയിൽ ഡ്രൈവർ ക്ലീനർ എന്നുള്ള രീതിയിൽ നമ്മളതായിട്ടുള്ള രീതിയിൽ കുറച്ച് കുറച്ച് അപ്ഡേഷൻ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് പയ്യെ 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 എല്ലാരും സസ്പെൻസിലൂടെ നമുക്ക് അറിയിക്കാം. അത് തന്നെ ലേറ്റ് ആവാന്തായാലും ലേറ്റസ്റ്റ് ആയി വരും, അതാണ്. പിന്നെ ദേ ഗൈസ് ബാക്കിലോട്ട് വരുമ്പോഴേ നമുക്ക് ഒന്നുകൂടെ നമ്മുടെ ആ ഒരു ചെറുക്കൻ്റെ സബ് കാണാം. ഇന്നലെ ഞാനൊരു സ്റ്റാറ്റസ് കണ്ട, ഇന്നലെ ഞാനൊരു സ്റ്റാറ്റസ് ഇറക്കിയിരുന്നു നമ്മുടെ ഗാങ്സ്റ്ററിന്റെ. ഗൈസ് ഇത് കണ്ട, അതെ B2 കിടിലൻ 2 സബ്, അതിന്റെ സൈഡിൽ തന്നെ അതെ 2 ബോക്സുകൾ പെവർ പെവർ. പിന്നെ ദേ പറയണ്ടല്ലോ, ദേ ഇവിടെയൊക്കെ ആയിട്ടല്ല കിടുക്കാൻ കിടുക്കാൻ തുറ്റി. ആ അതിന്റെ അല്ലേ ഗൈസ്. പിന്നെ അതെ ഇത് കണ്ട, ഈ ഒരു ലൈറ്റ് ഇതേ കണ്ട, ഇവിടൊക്കെ ലേസർ ഉണ്ട്. ഇത് നമ്മൾ കൊട്ടിയാലെ സൗണ്ട് ഒപ്പം ഉണ്ടാക്കിയാലേ അരങ്ങത്തുള്ളല്ലേ. നമുക്കത് മിണ്ടായിക്കാം. കണ്ട ഗൈസ് അരങ്ങാത്ത കണ്ട, കണ്ടില്ലേ കണ്ടില്ലേ ഇവൻ പൊളി കേട്ടാ, പൊളി പൊളി പൊളി. മിണ്ടായിക്കാം നമുക്ക് കുറച്ച് നേരം. അനങ്ങളാ അനങ്ങളാ, കണ്ടില്ലേ ഗൈസ് സൗണ്ട് റിയാക്റ്റീവ് ആണ് കേട്ടോ. സൗണ്ട് അടിക്കും മാത്രമേ അനങ്ങത്തുള്ളു. ഇവന് സൗണ്ട് റിയാക്റ്റീവ് ആണോ? കണ്ട ഗൈസ് അരങ്ങാത്ത കണ്ട. ഞാനിപ്പോ ഒന്ന് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഹലോ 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 കേട്ടില്ലേ, അതാണ്. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടെ ലോങ്ങിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ മിണ്ടായിക്കുവാണെങ്കിൽ അനങ്ങത്തില്ല. കണ്ട ഞാൻ സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഡിസ്കോ കളിക്കാൻ തുടങ്ങും. പിന്നെ അത് തന്നെ. പിന്നെ ഇവിടെ ആയിട്ട് ഇവനും അത് തന്നെ കേട്ടോ. അതെ ഇത് നമ്മുടെ ഗ്ലോബ്, ഇത് പിന്നെ എല്ലാ വണ്ടിയിലും ഉള്ളതാണല്ലേ, മിക്ക വണ്ടികളും ഉണ്ട്. പിന്നെ അടുത്ത ആള് ഏ ബോയ് ഗൈസ് മിണ്ടായിരിക്കുമ്പോ ആശാ അനങ്ങായിരിക്കും. കുറച്ച് കഴിയുമ്പോ എനിക്കൊന്ന് ഇച്ചിരി പയ്യാന്ന് സൗണ്ട് പിടിക്കുന്നല്ലേ. നമ്മളിപ്പം അല്ല ഫംഗ്ഷൻ മാറ്റി ആണല്ലേ. ഓക്കെ, അപ്പൊ ഗൈസ് ഇത് സൗണ്ട് അല്ല കേട്ടോ, ഇത് പല രീതിയിലുള്ള വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മുടെ ചെറുക്കന്മാര് ബോക്സ് സോണിയുടെ ആണോ സ്പീക്കേഴ്സ്? പൈനിയർ സോണി സോണിയുടെ സ്പീക്കേഴ്സ്. പിന്നെ സൗണ്ട് ഫോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ സൗണ്ട് ഫോഴ്സ് പോയായിരുന്നു. എന്റെ പോണിന്റെ പെശക് വീഡിയോ ആയിരുന്നു. പെവർ ദേ. പിന്നെ ഗൈസ് ദേ ഇവിടെ കണ്ട, ദേ ഏ
ഇത് ലേസർ ആണല്ലേ, എൽഇഡി ബാർ. ഓക്കെ ഓക്കെ, മറ്റേ സംഭവം പോലത്തെ തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ടി വി, ഇതൊക്കെയാണ് നമ്മുടെ ഗാങ്സർ ഇറക്കേണ്ട വിശേഷങ്ങൾ. ഇതിന്റെ അകത്തോട്ട് കയറി കഴിയുമ്പോ ഗൈസ് മൂടാണ്, മൂടേഷാണ് അല്ലെ, അല്ലെ മാരി. നമ്മുടെ ബോംബെ എവിടെ? ബോംബെ വീട്ടിലാണ്. യെസ് ഗൈസ്, ഇവർക്ക് ഒരു ഓട്ടം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവര് ഇവിടുന്ന് മലയായിട്ടുണ്ടല്ലേ, ഇവിടെ എത്ര ദൂരമുണ്ട്? മലയാറ്റൂർ അപ്പൊ ട്രിപ്പ് അടിക്കാൻ പോവാണ് അല്ലേ, മറ്റേ പാട്ടൊക്കെ പാടി. ഗാങ്സ്റ്റർ മലയാറ്റൂർ പോകാൻ പോണു ഗൈസ്. അപ്പം ചെറുക്കനെ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, യെസ്, ഞാൻ ഇച്ചിരി ബാക്ക് ഇറങ്ങി ഇന്ന് എടുക്കാം. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ഗാങ്സ്റ്റർ ശരിക്കും അവനൊരു ഗാങ്സ്റ്റർ തന്നെയാണെന്ന് വേണേ പറയാം, വേറെ ലെവൽ. അടുത്ത നമ്മുടെ ഭഗവാൻ ഉണ്ട് കേട്ടോ, അടുത്ത ഭഗവാനെ കാണിച്ചു തരാം. ഗായ്സ്, അപ്പൊ നമ്മള് ഗല്ലിയിൽ വന്നപ്പോ എന്റെ ഒരു കുഞ്ഞു സബ്സ്ക്രൈബർ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. എന്താണോ എന്റെ പേര്? അനുഷ്. അപ്പം ഇവൻ ഒരു പക്ക എന്റെ ഒരു സബ്സ്ക്രൈബറാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അളിയൻ പക്ക അപ് ടു ഡേറ്റ് ആണ്. അപ്പൊ ഞാനിവിടെ രണ്ടു പ്രാവശ്യം വന്നപ്പോഴും അവൻ എന്നെ കാണാൻ വന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഈ ഇതിൽ നമ്മുടെ വ്ലോഗിൽ ഞാൻ അവൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. എന്തിനാ പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലല്ലേ. ഇവിടെ തന്നെയാണോ വീട്? എവിടെ ആട്ടെ വീടോടെ? ഇങ്ങനെ കുറച്ച് പോണോ, ദൂരം ഉണ്ടോ? രണ്ടു പ്രാവശ്യം ഞാൻ വന്നപ്പോഴും അവൻ കാണാൻ വന്നു. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഒരേ സന്തോഷമായില്ലേ? അതാണ് ഒരാളെ ഞാൻ തപ്പി നടന്ന ആൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. യോ യോ, ഹെൽമെറ്റ് ഹെൽമെറ്റ് ഗൈസ് കണ്ടോളൂ. നമ്മുടെ അതുല് ആശാന്റെ അച്ഛൻ ഗൾഫിൽ നിന്നൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ തിരക്കില് ഓടി നടക്കുവോ ഇവിടെ? എന്താ പറയുക, ബോംബെ എത്തിയിരിക്കുകയാണ് ഗാങ്സ്റ്ററിലെ ബോംബെ. ബോംബെ ഗൈസ്, നമ്മുടെ ഗാങ്സ്റ്ററിന്റെ സാരഥി നമ്മുടെ ബോംബെ. ബോംബെയുടെ ഓട്ടോയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓട്ടോയെ കണ്ടോ ഗൈസ്, എന്റെ മോനെ ഫുൾ പെവറാക്കല്ലേ ബോംബെ ഓട്ടോ. നോക്കൂ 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 ഗൈസ്, ദേ ബോംബെയുടെ ഓട്ടോ കണ്ടാ. ഇനി വാ, ഇന്ന് ഇന്ന് പെടയോട് പെടയാണ് പെടയ്ക്കാൻ പോണത്. പിന്നെ അല്ല എന്ന് പറയുന്നത് ബോംബെ. പിന്നെ സുഖം, നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ കണ്ടായിരുന്നു. രക്ഷയില്ല, 40K. അപ്പം എന്താ, എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? സുഖമാണോ? ഇന്നിപ്പോ നല്ല ട്രിപ്പ്, നല്ല ഓട്ടുണ്ട്, മൊത്തത്തില് നല്ല ഓട്ടുണ്ട്. അതിന് അല്ല, എനിക്ക് ഇന്ന് വീഡിയോ എടുക്കണം. വീഡിയോ എടുത്താൽ ഞാൻ വണ്ടി വിടത്തുള്ളൂ ഇവിടുന്ന്. അതിലെ വീഡിയോ എടുത്ത ശേഷം ഞാൻ വണ്ടി വിടത്തുള്ളൂ, കേട്ടല്ലോ ഗൈസ്. ദേ ഞാനും ദേ ഇവിടെ ഒരാൾ സായണ കമാണ്, എവിടെ പോണ് സായണ ഗൈസ്. നമ്മുടെ മറ്റേ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ സ്ഥലം കിട്ടിയ സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭഗവാനെ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ദേ ഭഗവാൻ ഗൈസ്, അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് മുന്നിലത്തെ ദിവസമാണ്, വീഡിയോ ഇടുന്നതല്ല, വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നിലത്തെ ദിവസമാണ് നമ്മൾ ഭഗവാന്റെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പം വണ്ടി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല ഗൈസ്, നല്ലൊരു റെസ്പോൺസ് ആണ് കേട്ടോ നമ്മുടെ ഭഗവാന്റെ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കിട്ടുന്നത് കേട്ടോ. എല്ലാ പിള്ളേരും അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ ക്യാബിൻ കാണിച്ചില്ല എന്ന് എല്ലാവരും പറഞ്ഞാണ് ഗൈസ്. സത്യം എന്ന് പറഞ്ഞാലേ, ക്യാബിൻ കാണിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ക്യാബിന്റെ വീഡിയോ എടുത്തതിന് ഓഡിയോ ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നം ഞാൻ എന്തായാലും ഈ വീഡിയോയിലൂടെ അവസാനിപ്പിക്കും. കാര്യം ഞാൻ ഇപ്പൊ കയറുമ്പോൾ തന്നെ നിങ്ങളെ ആദ്യം തന്നെ ക്യാബിൻ കാണിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു വിഷമം എല്ലാവർക്കും മാറിക്കിട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ശരിക്കും സങ്കടമായി പോയി. കാര്യം നമ്മളെ റെക്കോർഡ് ചെയ്ത സമയത്ത് അതിൻ്റെ വോയിസ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതുലിങ്ങനെ അതുലും ഞാൻ കൂടി സംസാരിക്കുന്നത് മാത്രമല്ല. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഒരു ചെറിയൊരു മടുപ്പ് തോന്നും, അതുകൊണ്ടാണ് അത് ഇടാഞ്ഞത്. അപ്പൊ എന്തായാലും ഞാനിപ്പോ കയറാൻ തന്നെ നമ്മുടെ ഭഗവാന്റെ ആ ഒരു ക്യാബിൻ കാണിക്കാം. മാരി ബ്രോ, കമോൺ ഗൈസ്. ഇതാണ് നമ്മുടെ ഭഗവാന്റെ ക്യാബിൻ, കണ്ടില്ലേ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ കാര്യം പറഞ്ഞത് ഓഡിയോ ഇല്ലാതായി. അതേ മാരി ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് ഭഗവാന്റെ ക്യാബിൻ. ഭഗവാൻ ഒന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്? ആ ഒരു സിസ്റ്റംസ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്? ആറാം വർക്ക് രണ്ട് മോണോ ബ്ലോക്ക്, പിന്നെ 4 4 ചാനൽ സാധാ. പിന്നെ എന്ന് പറയുമ്പോ ടച്ച് സ്ക്രീൻ, ടച്ച് സ്ക്രീൻ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ആംബ് ഉണ്ട്, പിന്നെ മിക്സർ, മിക്സർ, പിന്നെ ഇവിടെ ഒരു ലേസർ ഉണ്ട്. പിന്നെ എന്ന് പറയുമ്പോ മെയിനായിട്ട് കളർ ടോൺ തന്നെ റെഡ്. അപ്പൊ കണ്ടല്ലോ നമ്മുടെ ഭഗവാന്റെ മാരി എല്ലാം പക്ക ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ ഇവന്റെ ബാക്കിലോട്ടൊക്കെ കയറാം, നമ്മുടെ ഭഗവാന്റെ ഉള്ളിലോട്ട് നമുക്ക് കയറിയേക്കാം. മാരി ബ്രോ, ലൈറ്റ് ഒക്കെ ഇടേ. ഗൈസ് കേട്ടാ, അതെ എല്ലാം ഓഫ് ആക്കി ഇട്ടിരുമ്പോ അവന്റെ ശാന്തനാണ് ഗൈസ്. അത് ഇട്ട് കഴിയുമ്പോഴാണ് അവന്റെ മൂഡ് മാറുന്നത്. യോ മാൻ, ദേ നമ്മുടെ സബ് ഉണ്ടാ, യെസ് B2 രണ്ട് വലിയ സബ്ബും ഇത് ഇവിടെ രണ്ട് സൈഡിലായിട്ട്. ഓക്കെ, അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ രണ്ട് വോക്കൽ സ്പീക്കേഴ്സും, പിന്നെ നമ്മുടെ ബാക്കിലായിട്ട് സബ്ബ്, പിന്നെ ഇവിടെ ആയിട്ട് കണ്ട ലേസേഴ്സ് ഒക്കെ ഉണ്ട് ഗൈസ്. എന്റെ മോനെ, പിന്നെ ഇവിടെ ആയിട്ടല്ല നമ്മുടെ ബ്ലൂ സ്ട്രിപ്പ് വരുന്ന, ഇതൊരു കിടുക്കാഴ്ച ഐറ്റം തന്നെ കേട്ടോ. ഈ ബ്ലൂ നമ്മള്
രാത്രി ഒരു രാത്രി നമുക്ക് ട്രാവൽ ചെയ്യുമ്പോ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അത് തന്നെ ബെറ്റർ ഓപ്ഷൻ. കാരണം വെച്ചാൽ ഒരു ചെറിയൊരു വെളിച്ചമാണ്, എന്നുവെച്ചാൽ വലിയൊരു വെളിച്ചമല്ല, വെളിച്ചമല്ല, ഓർഡിനറി ചെറിയൊരു രീതിയിലൊരു വെളിച്ചം. നമുക്ക് ഒന്നും കാണില്ല എന്നുള്ള രീതിയിൽ കിട്ടില്ല, കിട്ടില്ല. അതാണ് പിന്നെ ഈ ഒരു ലേസർ ഇടുന്ന മാതിരി വരുന്ന ഈ ഒരു സംഭവം. നമ്മുടെ ഈ ഒരു ഡിസ്കോ ലൈറ്റ് ഇവിടെ കണ്ടാടിക്കുന്ന നടന്നു, ഈ ഒരു ഡിസ്കോ ലൈറ്റ് സൗണ്ട് ബോർഡ്സ് അല്ല, വർമാസിലാണ് ചെയ്തിരിക്കുന്നത്. അതേ ഗ്ലോബ് ലൈറ്റ്, അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഗ്ലോബ് ലൈറ്റ്. പിന്നെ അതെ ഇവിടെ ആയിട്ട് നമ്മുടെ ആ ഒരു മൂവിംഗ് ഹെഡ് അല്ലേ, അല്ലേ അല്ലേ മാരി, ഇതല്ലേ മൂവിംഗ് ഹെഡ്. അച്ചപ്പം കണ്ടോളൂ, കറങ്ങുന്ന അച്ചപ്പം കണ്ടില്ലേ, അതെ തന്നെ അച്ചപ്പം എന്ന് വിളിച്ചപ്പോ ആശയ സന്തോഷം കേട്ടോ, നല്ല രീതി കറങ്ങുന്നുണ്ടായത് ഗൈസ്. അപ്പം ഇതാണ് അവിടെ ഭഗവാന്റെ ഉള്ളിലെ വിശേഷങ്ങൾ. അപ്പം ഇതെല്ലാം ഒന്നുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് എന്തേ മാരി അത് സാധിച്ചു അല്ലേ, സാധിച്ചു ഗൈസ്. ഫ്രണ്ടിൽ ലേസർ ഉണ്ട് ഗൈസ്, ഫ്രണ്ടിലുണ്ട്. പിന്നെ ഭഗവാന്റെ മാസ്റ്റർ പീസ് ആയിട്ടാണ് അല്ലേ. അതേ ഗൈസ് ഇത് കണ്ടാ, ഇത് പക്ഷെ നമുക്ക് അന്ന് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അതെ സംഭവം നോക്കിയാ, കിഡിലോസ്കി ഐറ്റംസ് അതെ രാത്രി. മാരിയുടെ മേത്തോട് അടിക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. മാരിയുടെ മേത്തൊക്കെ പച്ചയും ചുമലിൽ ഉണ്ട് അടിക്കുന്നത് കാണുന്നത്. അപ്പൊ എന്തായാലും ഒരു ദിവസം രാത്രി എനിക്ക് രാത്രി എടുക്കാൻ പറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും സാധിച്ചില്ലേ അല്ലേ, അതിനെന്താണ് പക്ഷെ അതാണ് അതാണ്. അപ്പൊ എന്തായാലും ഭഗവാനെ മൊത്തം കണ്ട് അടുത്തായിട്ട് നമുക്ക് ഇവരെ സൗണ്ട് കൂടെ കേട്ടില്ലെങ്കിൽ മോശമല്ലേ ഗൈസ്. അപ്പൊ അതെ മാരി ഒരു പാട്ടിട്ട് വരും. മാരി കമ ഓൺ ആട്ടോ.